ഹലോ, ഇപ്പം എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഒരു ഗോബി 65 ആണ്. അപ്പോൾ അത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കോളിഫ്ലവർ അതുപോലെ ചെറുതായിട്ട് മുറിച്ചെടുക്കണം. കാരണം ഒരുവിധം വലുതായി കഴിഞ്ഞാൽ നമുക്കതുമ്പോൾ മസാല പിടിക്കാനൊക്കെ ടൈം പിടിക്കും. അപ്പോൾ അതുപോലെ ചെറുതായിട്ട് മുറിച്ചെടുത്ത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം തിളപ്പിച്ചിട്ട് അതിനകത്ത് ഉപ്പും കൂടി ഇട്ടതിന് ശേഷം നമുക്ക് ഇത് അതിനകത്തൊന്ന് ഇട്ട് ഒന്ന് തിളച്ചാൽ മതി, തിളച്ചിട്ട് എടുക്കാം. അപ്പോൾ നമുക്ക് വെള്ളം എന്താ ചൂടാക്കിയിട്ടുണ്ട്, നമുക്ക് അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്കിത് മാറ്റി വയ്ക്കാം. ഉപ്പ് ഓൾറെഡി നമ്മൾ വെള്ളത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ഇത് തിളക്കണ്ട്. ഒരുപാട് തിളച്ച് ഇതാവാൻ നിൽക്കണ്ട, ഒന്ന് ജസ്റ്റ് തിളച്ചാൽ മതി. നമുക്കിനി ഇത് ഇപ്പം നമ്മൾ ഈ കോളിഫ്ലവറിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് വെള്ളത്തിലിട്ടുണ്ട്. നമുക്കത് വെള്ളം ഊറ്റിയെടുക്കാം. ഇനി നമുക്ക് ഇതിനുള്ള മസാല റെഡിയാക്കാം. അപ്പോൾ നമുക്ക് ഇതിനകത്തേക്കുള്ള മസാല റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ കോൺഫ്ലോർ എടുത്തിട്ടുണ്ട്, ഒരു 4 ടേബിൾ സ്പൂൺ. ഇനി 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് 1 ടേബിൾ സ്പൂൺ. അതുപോലെ നമുക്ക് സോയാ സോസ് 1 സ്പൂണ്. ടൊമാറ്റോ സോസ് എടുത്തിട്ടുണ്ട് 1 ടേബിൾ സ്പൂൺ. നമുക്ക് ചില്ലി സോസ് വേണമെങ്കിൽ ചേർക്കാം കേട്ടോ, ഓപ്ഷനാണ്. ഇഷ്ടമുള്ളവർക്ക് ചേർക്കാം, കുഴപ്പമില്ല. ഇനി ഒരു പകുതി ചെറുനാരങ്ങയുടെ നീര് ചേർക്കാം. അതല്ലെങ്കിൽ 1 സ്പൂണ് വിനാഗിരിയും കൂടി മിക്സ് ചെയ്യാം. അപ്പം ഞാനിപ്പോൾ വിനാഗിരിയാണ് എടുത്തിരിക്കുന്നത്. 1 സ്പൂണ് വിനാഗിരിയും കൂടി ചേർത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ചെറുനാരങ്ങ ആയാലും മതി. ഇനി അതിന് പാകത്തിനുള്ള ഉപ്പ്, മസാലയ്ക്ക് നമ്മൾ ഓൾറെഡി ഉപ്പ് ഇട്ടിട്ടുണ്ട് അത് വേവിച്ചെടുത്തപ്പോൾ. അപ്പം അതിനുള്ള വേണ്ട ഇത് മസാലയ്ക്കുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഇനി പാകത്തിനുള്ള മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. 1 സ്പൂണോ 1.5 സ്പൂണ്. സ്പൈസി കൂടുതൽ വേണ്ടവർക്ക് അതിനനുസരിച്ച് എടുക്കാം. ഇത്തിരി കളറും കിട്ടും. അപ്പം ഞാൻ 1.5 സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. നമുക്കത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമുക്ക് പാകത്തിന് പച്ചവെള്ളം കൂടി ചേർത്ത് മിക്സ് ചെയ്യാം കേട്ടോ. ഒരുപാട് വെള്ളമായി പോകരുത്. ഒരുപാട് വെള്ളമായി കഴിഞ്ഞാൽ നമുക്ക് പിടിക്കില്ല. അതപ്പം നമുക്കൊരു പാകത്തിനാക്കി എടുക്കണം. ഞാൻ നേരത്തെ വിട്ടുപോയി. അപ്പോൾ 1 സ്പൂണ് മല്ലിപ്പൊടിയും കൂടി ചേർക്കണം. നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ ഒരു കൺസിസ്റ്റൻസിയാണ് കേട്ടോ നമ്മൾ നോക്കണ്ടേ. ഒരുപാട് വെള്ളമായി കഴിഞ്ഞാൽ നമ്മൾ പിടിക്കില്ല. അപ്പം നമുക്ക് ഇനി ഇതിനകത്തേക്ക് നമ്മുടെ കോളിഫ്ലവർ വേവിച്ച് വെച്ചത് ചേർക്കാം. എന്നിട്ടൊന്ന് പുരട്ടി ഒരു 10 മിനിറ്റ് ഇരുന്നിട്ട് വറുക്കുകയാണെങ്കിൽ അതുമെല്ലാം പിടിക്കും നന്നായിട്ട്. അപ്പം നമുക്കിതൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യാണ് ഏറ്റവും നല്ലത്. അപ്പോൾ പിന്നെ എല്ലാ ദിക്കിലും നന്നായിട്ട് പിടിക്കും.
ഇത് നമുക്കിനി ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. പാൻ വെച്ചിട്ടുണ്ട്, അതിനകത്തേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. പാൻ ചൂടായിട്ടുണ്ട്. അപ്പം എണ്ണ ശരിക്കും ചൂടായി കഴിഞ്ഞിട്ട് നമുക്കിത് അതിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ എണ്ണ ചൂടായിട്ടുണ്ട്, നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തീ ഇത്തിരി കുറയ്ക്കാം. ഇനി നമുക്ക് ഇതിനകത്ത് ഓരോന്നോരോന്ന് ഇട്ട് കൊടുക്കാം. അടുപ്പിച്ചടിപ്പിച്ചിടരുത്, അടുപ്പിച്ചിട്ട് കൊത്തി പിടിക്കാതെ ഒന്നും ഇതാവണം വരാം. അപ്പം ഇത്തിരി സ്പേസ് ഇട്ടിട്ട് നമ്മൾ ഇട്ട് കൊടുക്കണം. നമുക്ക് പതുക്കെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ആയിട്ടില്ല, ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം നമ്മൾ. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്, നമുക്കിത് മാറ്റാം. ബാക്കിൻ്റെ ഉള്ളത് ഫ്രൈ ചെയ്തെടുക്കാം. രണ്ടാമത്തെ ഇരിക്കണതും കൂടി അതെല്ലാം വറുത്തെടുക്കാം. നമുക്ക് ബാക്കിയും കൂടി ഉള്ളത് അതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഇതിനകത്തേക്ക് എല്ലാം വറുത്ത് കഴിഞ്ഞപ്പോൾ കുറച്ച് കരിവേപ്പിലയും 2-3 പച്ചമുളകും കൂടി ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ മീതെ ഇട്ടിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്തെല്ലാം കഴിഞ്ഞ് നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കറിവേപ്പിലയും അപ്പോൾ എരിവ് ഇത്തിരി കൂടി വേണമെന്ന് തോന്നുന്നവർക്ക് പച്ചമുളക് കൂടി കടിക്കുകയും ചെയ്യാം. നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ കോളിഫ്ലവർ ഫ്രൈ, ഗോബി 65 എന്ത് വേണമെങ്കിലും പറയാം, നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നല്ല ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പമാണ് റെഡിയാക്കാനായിട്ട്. പിള്ളേർക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.